എത്ര നല്ല മനുഷ്യനാ ഈ ഗഫൂർക്ക. സ്വർഗത്തിലോ ഞമ്മൾ സ്വപ്നത്തിലോ സുരഭിയെ സുരഭി നമ്മളെ മുത്ത് ഈ എവിടെടി എന്റെ പൂമണി മരം വന്നടി. പടച്ച തമ്പുരാനെ, ഇതിങ്ങനെ വിട്ടാ പറ്റൂല. ഇന്ന് ഞമ്മള് ശരിയാക്കി കൊടുക്കാം. സുരഭി നിക്കവിടെ. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് മതി ബാക്കി. എടി രണ്ട് പോയിട്ട് ഒന്നുപോലും തീരുമാനിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല ഞമ്മളിപ്പോ. തല നേരെ നിക്കണില്ലടി. കള്ള് കുടിച്ച് ഈ പടി ചവിട്ടരുതെന്ന് ഞമ്മള് പറഞ്ഞിട്ടില്ലേ? ചവിട്ടിയാലല്ലേ കുഴപ്പം. അത് ഞമ്മള് ചാടിക്കിടന്നോളാം. അവിടെ നിക്കാനാ പറഞ്ഞത്. ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഞമ്മൾ എന്തേനി പറഞ്ഞത്? കുടിച്ചുകൊണ്ട് വരരുത്. എന്നിട്ട് കള്ളിൽ കുളിച്ചല്ലേ ഞങ്ങള് വന്നിക്കണത്? എന്റെ പൊന്നു സൂറാബി, കള്ള് കുടിച്ചോണ്ടല്ല ഞമ്മള് വന്നത്. ചാപ്പിന്ന് മുഴുവനും കുടിച്ച് തീർത്തിട്ടാണ് ഞമ്മള് വരുന്നത്. പടച്ചോനെ, ഇനി ഇങ്ങനെ കണ്ണീര് കുടിച്ച് തോറ്റ് ജീവിക്കാൻ ഇന്നെ കൊണ്ട് കഴിയൂല. ഇന്ന് എന്റെ ജീവിതം നമ്മൾ അവസാനിപ്പിക്കും. ഇങ്ങള് സൂഹിക്കുന്നത് എനിക്കൊന്ന് കാണണം. ചതിക്കല്ല മുത്തേ, ഈയും കൂടി ഞമ്മളെ തോൽപ്പിക്കരുത്. ഗഫൂറിനെ പലരും തോൽപ്പിച്ചു പലവട്ടം. കഞ്ഞിവെള്ളത്ത് കുമ്മായം കലക്കി കള്ളാണെന്ന് പറഞ്ഞ് ഷാപ്പുകാരൻ ഞമ്മളെ തോൽപ്പിച്ചു. പൊന്നും പണവും ശ്രീധനം തരാന്ന് പറഞ്ഞ് ഞമ്മളെ അമ്മോസങ്ക, അതായത് എന്റെ ബാപ്പ ഞമ്മളെ പറ്റിച്ചു. എന്നിട്ടും തോൽവികൾ സ്വീകരിക്കാൻ ഗഫൂറിന്റെ ജീവിതം പിന്നെയും ബാക്കി. ഇങ്ങനെ പക്കറിന് വാടി നടക്കാൻ എന്തൊക്കെയുണ്ട് ഈ നാട്ടിൽ. പടച്ചോനെ, ഇന്നും വടക്കൻ കള്ളും കുടിച്ചാണല്ലോ വന്നിക്കണത്. പോയി മാറേ, പോയി കിട്ടാനുള്ള ബാക്കി പൊന്മണം കൂടി തരാൻ പറ എന്റെ ബാപ്പ വീരാങ്കുറുപ്പിനോട്. എന്റെ കൗത്ത് നമ്മൾ അറിഞ്ഞിടും. ഓടി വരണേ നാട്ടുകാരെ, ഇയാള് നമ്മളെ കൊല്ലുന്നേ. എന്തോ എന്താ എന്താ ഉണ്ടായത്? നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയ ചുറ്റുവട്ടക്കാർക്കൊന്നും ഇവിടെ ജീവിക്കണ്ടേ? ഇയാൾ ഈ വടക്കൻ കള്ളു കുടിച്ച് വന്ന് ചന്തൂന്റെ ചേലിക്കാ നമ്മളെ തല്ലണത്. എത്ര കാലായി നമ്മളിത് സഹിക്കണിന്റെ നാട്ടുകാരോ. കൊലവരി കൊലവരി കൊലവരി.